ദോസ്ത് നമ്മുടെ സിനിമയിൽ അഭിനയിച്ചപ്പോൾ എൻ്റെ ഡയറക്ടർ തുളസിദാസ് സാർ ഞങ്ങളോട് പറഞ്ഞ ഒരു മണ്ഡപത്തിൽ നിന്ന് അത് കല്യാണത്തിൻ്റെ ദിലീപിൻ്റെ പെങ്ങളുടെ കല്യാണം ദിലീപിൻ്റെ സുഹൃത്തുക്കളായിട്ടാണ് ഓർമ്മയിലെ സുഹൃത്തുക്കളായിട്ടാണ് ഞാൻ നാദൃഷിക്ക ജോർജ് നന്ദു ഒക്കെ അഭിനയിക്കുന്നത്. അപ്പോൾ ദിലീപേട്ടൻ്റെ പെങ്ങളുടെ കല്യാണം ഫിക്സ് ചെയ്യണ സമയത്ത് പെങ്ങൾ വേറെ ഒരാളുടെ കൂടെ വിളിച്ചോട്ട് പോകുന്ന കാരണം മണ്ഡപത്തിൽ നിന്ന് ആൾക്കാരെ ഇറങ്ങിപ്പോകും, ചെറുക്കൻ്റെ ആൾക്കാരൊക്കെ വഴക്കിട്ട് ഇറങ്ങിപ്പോകുന്ന സീനാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കൂട്ടുകാരായിട്ടൊക്കെ മണ്ഡപത്തിലവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങളോട് ഡയറക്ടർ പറഞ്ഞിരുന്നു, ഞങ്ങൾ 4 ഫ്രണ്ട്സ് കേൾക്കാൻ വേണ്ടി മാത്രം പറഞ്ഞു, നിങ്ങൾ ആ മറ്റുള്ള ആൾക്കാർ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ നിങ്ങൾ പറയണം പോകരുത് ചേട്ടാ, ചേട്ടാ പോകല്ലേ പ്ലീസ് പോകരുത് ചേട്ടാ, കാരണം ഞങ്ങൾ സുഹൃത്തുക്കളാണല്ലോ, പോരെന്ന് പറയണം. അത് അവരോട് പറഞ്ഞില്ലായിരുന്നു, ക്രൗഡിനോട് അറിയില്ല. അപ്പോൾ ഞങ്ങൾ ഇത് ഓക്കെ, എൻ്റെ അഭിനയം എന്ന് പറഞ്ഞാൽ അന്ന് എങ്ങനെയും രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഒരു തന്ത്രപ്പാടല്ല. അപ്പോൾ ഭയങ്കരമായിട്ടൊക്കെ ഞാനൊക്കെ അഭിനയിച്ച് അപ്പോൾ ആക്ഷൻ എന്ന് പറഞ്ഞപ്പോൾ തന്നെ മണ്ഡപത്തിൽ ആൾക്കാർ അറിയിക്കും. അപ്പോൾ അവരോട് പറയണം ആക്ഷൻ പറയുമ്പോൾ മണ്ഡപത്തിൽ ആൾക്കാർ അറിയിക്കണം. അപ്പോൾ ആക്ഷൻ പറഞ്ഞപ്പോൾ ആൾക്കാരൊക്കെ മണ്ഡപത്തിൽ ഇറക്കും, ഞങ്ങൾ ഓടിച്ചിട്ട് ചേട്ടാ പോരുത് പ്ലീസ്, ചേട്ടാ പോരുന്നു. ഒരാൾ പറഞ്ഞേ ഡയറക്ടർ പറഞ്ഞിട്ടോ പോകാൻ, താനാരാണ് ഇയാൾ ആരാണ്, ഇയാൾ പോകണ്ടെന്ന് പറഞ്ഞു സാറേ, ഇയാൾ പോകണ്ടെന്ന് പറയുന്നത് സാറേ, ഇയാൾ ആരാണ്? ഞാൻ പറയും പ്ലീസ് പോരുത്. അപ്പോൾ എൻ്റെ ഈ അഭിനയം കണ്ടിട്ട് ഒരാളെന്നെ സാന്ത്വനിപ്പിക്കണം, അതൊക്കെ ഇറങ്ങി പോയാൽ മതി, ഞാൻ പോണില്ല ഇവിടെ ഉണ്ടാവും, താനെനിക്ക് കരയില്ല. അപ്പൊ അതോടുകൂടിയാണ് വളരെ നാച്ചുറൽ ആയിട്ട് ഓവറായിട്ട് ചെയ്തപ്പോൾ ആൾക്കാർക്ക് അത് ജീവിതമാണെന്ന് തോന്നി. ഇപ്പൊ വളരെ ഡോസ് കുറച്ച് ഡോസ് ഇല്ല ഇപ്പൊ. എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ട് ടിനിക്ക് എങ്ങനെ കൂകി കിട്ടി. ഞാൻ കണ്ടിട്ടുള്ള മമ്മൂട്ടി അവതരിപ്പിക്കുന്ന ഏറ്റവും നല്ല മിമിക്രി ആർട്ടിസ്റ്റുകളിൽ ഒരാളാണ് ടിനി. ഞങ്ങളുടെ പ്രാർത്ഥന പിന്നിലുണ്ട്. പക്ഷേ ആ ടിനി അന്ന് കൂകു വാങ്ങിച്ചത് എങ്ങനെയാണെന്ന് എനിക്ക് അത്ഭുതം. ഒന്ന് കാണാം. അതെപ്പോഴും കൂവിൽ നിന്നുമാണ് നമ്മൾ കൈയടി മേടിക്കുന്നത്. ലാസ്റ്റ് മമ്മൂക്കയുടെ കയ്യിൽ നിന്ന് വരെ നമ്മൾ കൈയടി മേടിച്ചു. അദ്ദേഹത്തിന്റെ ഡൂപ്പായിട്ട് വരെ ഞാൻ അഭിനയിച്ചു. അദ്ദേഹം തന്നെ എന്നെ വിളിച്ചു. അതിനി ഇവിടെ അവതരിപ്പിക്കേണ്ട ആവശ്യമില്ല. കൂവ് മേടിക്കാൻ വേണ്ടിയുള്ള ഐറ്റം എന്തിനാണ് ഞാൻ അവതരിപ്പിക്കുന്നത്? കൂവ് കിട്ടാത്ത ഐറ്റം അവതരിപ്പിക്കുക. കാരണം അതിനേക്കാൾ ഭീകരൊരു അവസ്ഥ എനിക്കുണ്ടായി. കാരണം ഇതുപോലെ സൗദിയിൽ സാധാരണ പൊതുവെ മിമിക്രിക്കാരോ കലാകാരന്മാരോ പോകാറില്ല. അവിടെ അത് അനുവദനീയമല്ല. അപ്പോൾ സുരാജ് ഒരു പ്രോഗ്രാം പിടിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അവിടെ ഒരു പ്രോഗ്രാം ഉണ്ട്, നമുക്ക് ഒരുമിച്ച് പോകാം. ഞാൻ പറഞ്ഞു ഐറ്റംസ് ഉണ്ടാക്കട്ടെ, ഒന്നും വേണ്ട, നമുക്ക് അവിടെ സ്റ്റേജിൽ കാണാം. ഐറ്റംസ് ഇല്ലാതെ എങ്ങനെയാണ്, പുതിയ ഐറ്റംസ് വേണം. വേണ്ട, കാരണം അവിടെ അവതരിപ്പിച്ചൊരു 5 മിനിറ്റ് കഴിയുമ്പോൾ അവിടുത്തെ മത പോലീസുകാരുണ്ട്, മുത്താവ എന്നാണ് പറയുന്നത്. അവർ വരും, അവർ നിർത്തിക്കോളും. അതുകൊണ്ട് നമുക്കുള്ള കാശ് മേടിച്ചിട്ട് നമുക്ക് പോരാം. ആദ്യം തന്നെ കാശ് മേടിച്ചിരുന്നാൽ മതി. മുത്താവ വന്ന് രക്ഷിക്കും, പ്രോഗ്രാം നടത്തേണ്ടി വരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പ്രോഗ്രാമിന് കയറി, ഞാനും സുരാജും കൂടി ഒരു ഐറ്റം ഞങ്ങൾക്ക് അറിയാവുന്നുണ്ട്, തമ്മിലറിയാവുന്ന ഒരു ഐറ്റം കഴിച്ചു. സുരാജ് പറഞ്ഞ്, ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, മുത്താവ് വരുന്നില്ല, 10 മിനിറ്റ് കഴിഞ്ഞ് അടുത്ത 2 പാട്ട് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ കയറണം. അപ്പം ഞാൻ കയറി എൻ്റെ ഒറ്റക്കുള്ളൊരു ഐറ്റം അവതരിപ്പിച്ചു. ഇപ്പോൾ വീണ്ടും ഒരു ഡാൻസ് പാടില്ല അവിടെ, വീണ്ടും ഒരു പാട്ട് കഴിഞ്ഞു. അപ്പോൾ വീണ്ടും മുത്താവ് വരുന്നില്ല, പ്രാർത്ഥിക്കുകയാണ്. പോലീസ് വരാൻ ആദ്യമായിട്ട് പ്രാർത്ഥിക്കുന്നത് ഞങ്ങൾ രണ്ടുപേരും. അപ്പോൾ ഇതിന് ശേഷം ഒന്നും വരുന്നില്ല. സുരാജിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, ഇനി എന്ത് ഐറ്റംസ് ഉണ്ട്? പഴയത് എടുത്തിട്ടെന്ന് പറഞ്ഞു. പഴയതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് മുത്താവ് വരുന്നില്ല. ലാസ്റ്റ് പുറകിൽ സുരാജിൻ്റെ ഒരു ഫ്രണ്ട് കാറിൽ വന്നാണ് ഞങ്ങളെ രക്ഷപ്പെടുത്തിയത്. കാരണം അവിടെ ഓടി രക്ഷപ്പെടുകയായിരുന്നു, കാരണം ഐറ്റംസ് ഇല്ല. പിന്നീടാണ് അറിഞ്ഞത് ഈ പ്രോഗ്രാം നടത്തിയത് അവിടുത്തെ മുത്താവമാരാണ്. അവരും മലയാളികളും ചേർന്നാണ്. അതുകൊണ്ട് എവിടെ പോകുമ്പോഴും നമ്മൾ ഒരു വെടിക്കുള്ള മരുന്ന് കരുതിയിട്ടേ പോകാറ്. ഇവിടെ വന്നപ്പോഴും വെടിക്കുള്ള മരുന്ന് കരുതിയിട്ടുണ്ടോ? ഉണ്ട്, എപ്പോഴും ഞാൻ പുതിയത് ഉണ്ടാക്കും അതിന് വേണ്ടിയിട്ട്. കാരണം ഈ അനുഭവങ്ങളാണ്, ഒന്ന് ആദ്യത്തെ കൂവും, പിന്നെ രണ്ടാമത് മുത്താവേ. അതുകൊണ്ട് ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നിയത് സിദ്ദിഖ് സാറും ലാൽ സാറും കൂടി ഒരുമിച്ച് വേദിയിൽ വന്നത്, അത് വളരെ നാളുകൾക്ക് ശേഷം ഈ വേദിയിലാണ് എത്തുന്നത്. അതിൽ മലയാളികൾ എല്ലാവരും സന്തോഷിക്കുകയാണ് അല്ലേ. ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മൾ ആഗ്രഹിച്ച ഒരു സ്വപ്നം പോലെയാണ് തോന്നിയത്. അപ്പോൾ അതൊന്ന് വീണ്ടും ഒന്ന് പുനരവതരിപ്പിച്ചാൽ, ഞാനിവിടെ അവതരിപ്പിച്ചാൽ എങ്ങനെയായിരിക്കും? നിങ്ങളൊരുമിച്ച് വന്നൊരു രംഗം. സിനിമ ചിരിമ എന്ന ഈ പരിപാടിയിലേക്ക് സ്വാഗതം. മിമിക്രിയിൽ നിന്നും സിനിമയിലേക്ക് വന്നിട്ടുള്ളവർ വന്ന വഴി മറന്നിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഞാനും ലാലും സഹസംവിധായകരായിട്ട് വർക്ക് ചെയ്യുന്നത് ശ്രീ ഫാസിൽ എന്ന് പറയുന്ന സംവിധായകൻ്റെ കൂടെയാണ്. അദ്ദേഹം ഒരു മിമിക്രി ആർട്ടിസ്റ്റായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനോടൊപ്പം ഞങ്ങൾ വർക്ക് ചെയ്തു. അതുപോലെ തന്നെ ഞങ്ങൾ കണ്ടുപഠിച്ചിട്ടുള്ള മിമിക്രി എന്ന് പറയുന്നത് ആലപ്പി അഷ്റഫിൻ്റെയും കൊച്ചിൻ അനീഫയുടെയും അതുപോലെ തന്നെ കൊതുകാണപ്പൻ്റെയൊക്കെ മിമിക്രി കണ്ടിട്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ പടങ്ങളിലൊക്കെ അവരെ നന്നായിട്ട് സഹകരിപ്പിച്ചിട്ടുണ്ട് അല്ലേ? കൊതുകാണപ്പൻ്റെയൊക്കെ കൊതുകുനാണപ്പൻ്റെ മകൻ ജയനാണ് നമ്മുടെ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നന്നായിട്ട് പെർഫോം ചെയ്യുന്നവർക്ക് നമ്മുടെ സിനിമകളിൽ അവസരം കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, സിദ്ദിഖാണ് പറഞ്ഞിട്ടുള്ളത്. സിദ്ദിഖാണ് ഏറ്റേക്കണം. അതുപോലെ ഇവിടെ ഗംഭീര കക്ഷികളാണ് ഇവിടെ പെർഫോം ചെയ്യുന്നത്. നമ്മുടെ എന്താണ് അദ്ദേഹത്തിൻ്റെ പേര്? പാഷാണം സാജു നവോദയ, നല്ല ഗംഭീര ആർട്ടിസ്റ്റാണ്. അതുപോലെ തന്നെ ഇവിടെ പെർഫോം ചെയ്യുന്ന എല്ലാ ആർട്ടിസ്റ്റുകളും സിനിമയിൽ വരേണ്ടവരാണ്. പക്ഷെ അവർക്ക് സിനിമയിൽ അവസരം കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ എനിക്കിട്ട് പണി തന്നതിനും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇത് ഒരു ഹാസ്യത്തിൻ്റെ ഇതിലാണ്. ഞാനൊരു ഹണിബിയിലൊരു പാട്ട് കേട്ടപ്പോൾ നിങ്ങളൊരുമിച്ച് പാടിയിരുന്നെങ്കിലെന്ന് ആലോചിച്ച് പോയി. കാരണം യഥാർത്ഥത്തിൽ നിങ്ങൾ പാടുന്ന പോലെയാണ് എനിക്കത് തോന്നിയത്. ഹണിബിയിൽ ലാലേട്ടൻ്റെ പാട്ട് ഇന്നലകളെ എന്നുള്ളത്, അതും കേൾക്കാം.
മെഹഫിൽ കൊഴുക്കണ പെണ്ണ് ഷഹനായി കേൾക്കുന്നു പൊണ്ണ് തബല പെരുക്കണു കൂടെ സാരംഗി പാടുന്നു കണ്ണ് തലതല മുഴക്കണ സതിര് കെട്ട പാട്ടില് മയങ്ങണ രാവ് നാളെ വെളുക്കണ നേരം കാറ്റില് വെള്ളിക്കനവുകൾ നെയ്യണ മാറൻ ഇന്നലകളെ തിരികെ വരുമോ കനവിനഴകെ പിറകെ വരുമോ ഒന്നു കാണാ കനവ് തരുമോ കൂടെ വരുവാൻ ചിറക് തരുമോ മെഹഫിൽ കൊഴുക്കണ പെണ്ണ് ഷഹനായി കേൾക്കുന്നു പൊന്നെ തബല പെരുക്കണ കൂടെ സാരംഗി പാടുന്നു കണ്ണേ. അഫ്സലായി അഫ്സലിന്റെ പോലെ ആയില്ല, ടിനി പാടിയ പോലെ ആയി. അഫ്സലായി എന്നല്ല അസലായി എന്നാ ഞാൻ പറഞ്ഞത്. അസലായിരുന്നോ ടിനി? അസലായി. അസലായി എന്നാണ്. ചെവിക്ക് വല്ല കുഴപ്പമുണ്ടോ? ചെവിക്ക് എനിക്ക് കുഴപ്പമൊന്നുമില്ല. ചില ആളുകളുണ്ട് ഇങ്ങനെ. അതെ അതെ അതെ. ഈ ചെവി കേട്ടതിന്റെ കുഴപ്പമല്ലേ? അതായത് കേൾക്കാൻ ഞങ്ങളുടെ ഒരു സുഹൃത്ത്, എൻ്റെ സുഹൃത്തുണ്ട്, ഒരു നാദൃശിക്കാടൻ കൂടി ഒരു സുഹൃത്താണ് ബാബു എന്ന് പറഞ്ഞ ആള്. അദ്ദേഹം എന്ത് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ചെവി കൊടുക്കൂല, കേൾക്കുന്നതിന് മുമ്പ് തന്നെ ഓക്കെ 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 എന്നൊക്കെ പറഞ്ഞ് പുള്ളി പോകും. അപ്പോൾ നാദൃശിക ഒരു പ്രാവശ്യം പറഞ്ഞടാ ബാബു എന്താ നീ പോട്ടെ പിന്നെ ചുമയുടെ, അപ്പോൾ പുള്ളിക്ക് ഭയങ്കര ചുമയുടെ ഒരു കപ്പ് സിറപ്പ് മേടിച്ചോണ്ട് വരാൻ. അപ്പോൾ ഈ കപ്പ് സിറപ്പ് എന്ന് കേട്ടിട്ടേ ഇല്ല പുള്ളി. ആ ഓക്കെ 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 ശരി ഓക്കെ നേരെ ഓടി അവർ ജലൂസിലും മേടിച്ചോളാൻ പറഞ്ഞു. ഓഹോ അവിടെ കേട്ടോ പുള്ളി ഓടി മെഡിക്കൽ സ്റ്റോറിൽ ചെന്നിട്ട് ചേട്ടാ, അപ്പോഴാണ് പുള്ളി എന്താ കേട്ടെന്നുള്ളത് വ്യക്തമല്ല. ചേട്ടാ ഒരു അപ്സരസ്. അപ്സരസ് ഇതുപോലെ തന്നെ ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ തന്നെ കടക്കാരനും അപ്സരസോ മെഡിക്കൽ സ്റ്റോറി തൊട്ട് അപ്സരസോ ഇതൊക്കെ വല്ല ദേവലോകത്ത് വേണം അപ്സരസിനെ കാണണമെങ്കിൽ. താൻ എന്താ ഉദ്ദേശിക്കുന്നത് സാർ? ഈ ചുമയുടെ കപ്സറപ്പ് അത് തന്നെ. പിന്നെ 3 ജെറുസലോ ജലൂസിന് എന്ന് പറഞ്ഞ ജെറുസലോ പള്ളിയുടെ കാര്യമൊക്കെ പറഞ്ഞു. അല്ല യൂസഫ് ഇതുപോലെ തന്നെ സാറിന്റെ പടം ഇറങ്ങിയപ്പോൾ വിയറ്റ്നാം കോളനി എന്നുള്ള പടം ഇറങ്ങിയപ്പോൾ സാധാരണ ഇംഗ്ലീഷിലാണല്ലോ, ബ്ലോക്ക് ലെറ്റേഴ്സിലാണ് ഈ തിയേറ്ററിൽ എഴുതി വെക്കുക ബോർഡിൽ. അപ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് വായിക്കാൻ പറ്റില്ല, മലയാളം വാക്കുകളും ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ. ഇപ്പം എല്ലാവരും ഈ ചാറ്റൊക്കെ ചെയ്ത് എല്ലാവർക്കും അറിയപ്പോൾ അത്. പക്ഷെ ഇങ്ങനെ എഴുതി വെച്ചേക്കണം. അപ്പോൾ വിയറ്റ്നാം കോളനി എന്നുള്ള യൂസഫ് ഇങ്ങനെ കുറേ നോക്കിയിട്ട് വൈറ്റമിൻ കൊളോണിയ. അല്ല അതങ്ങനെയൊക്കെ വായിക്കുന്ന ആൾക്കാരുണ്ടാകും, കാരണം ഇംഗ്ലീഷ് പരിജ്ഞാനം. ബാബു, അപ്പൊ ഈ ബാബു എന്ന് പറയുന്നത് സങ്കല്പത്തിലുള്ള ഒരു കഥാപാത്രമാണ്. ആള് യൂസഫ് തന്നെയാണ്. ബാബുവിന് വേറൊരു തമാശയുണ്ട്. എന്താണ് ബാബു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നാദൃശിക്കട അനിയ സാലിയുടെ വീട് പണിയുടെ കാര്യങ്ങളൊക്കെ ബാബു എല്ലാ ഉത്തരവാദിത്തം കംപ്ലീറ്റ് ആക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ ബാബു. അത് എന്ത് വേണമെങ്കിലും പുള്ളി ചെയ്തോളും, കഠിന പ്രയത്നിയാണ്. അപ്പോൾ പുള്ളി എല്ലാം രാവിലെ മുതൽ രാത്രി വരെ പുള്ളി പണിയെടുത്തിട്ട് കിടന്ന് ഉറങ്ങുക, ഭയങ്കര ക്ഷീണിതനാണ് പുള്ളി. അപ്പോൾ സോളമൻ ചങ്ങനാശ്ശേരി എന്നൊരു ആർട്ടിസ്റ്റ് ഉണ്ട്, അദ്ദേഹം പടം വരക്കാൻ വേണ്ടി ആ സാലിക്കയുടെ വീട്ടിൽ വന്നേക്കുക. അപ്പോൾ സോളമൻ ചങ്ങനാശ്ശേരിക്ക് ഭയങ്കര തലവേദന, ബാബു ആണെങ്കിൽ ക്ഷീണിതനായിട്ട് ഉറങ്ങുവാണ്. അപ്പോൾ സോളമൻ ചങ്ങനാശ്ശേരിയായിട്ട് ടിനീട്ടോ അഭിനയിച്ച് കഴിഞ്ഞാൽ ബാബുവായിട്ട് ഞാൻ അഭിനയിക്കാം. നമുക്കത് ആക്ട് ചെയ്ത് കാണിച്ചാൽ അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ ഏക്കില്ല, കട്ട് ചെയ്ത് കളിയും ആൾക്കാർ. അപ്പോൾ നിങ്ങൾ ചെയ്യാം. അപ്പോൾ ഞാൻ ബാബുവാണ്, ക്ഷീണിതനാണ്, രാവിലെ മുതൽ എല്ലാവിധ പണിയും ചെയ്ത് കഴിഞ്ഞ് കിടന്നുറങ്ങുവാണ്. അപ്പോൾ നിനക്ക് തലവേദന. ബാബുവേ ബാബു ഭയങ്കര തലവേദന, മരുന്ന് പോയി മേടിച്ചു തന്നിരുന്നെങ്കിലേ ഉപകാരമായിരുന്നു. ബാബു എന്താടാ സോളമ, ഇവിടുന്ന് 2 കിലോമീറ്റർ പോയ പോരെ? അടുക്കള രാവിലെ മുതൽ കഷ്ടപ്പെട്ട് നീ അടുക്കള പോയിട്ട് വിക്സ് ഉണ്ടാവും തേച്ച്. അല്ല ബാബു ഒന്ന് ഇവിടം വരെ പോയിരുന്നെങ്കിലേ. ചുമ്മാ സോളമയുടെ ഒരു അമൃതാഞ്ചം മേടിച്ചിട്ടുണ്ടോ ബാബു? ഇവിടുന്ന് 1 കിലോമീറ്റർ ഉള്ളൂ. 2 കിലോമീറ്റർ മെഡിക്കൽ സ്റ്റോറൊക്കെ പൂട്ടി കാണും 10 മണി കഴിഞ്ഞ്. ബാബു ഒരു 2 എണ്ണം അടിച്ചാൽ ശരിയാവോ? കോട്ടറ ഫുള്ളാ. ഇനി അവിടം വരെ പോകണ്ടോ? കുറേ ദൂരമുണ്ട്. നടന്നു പോയിക്കോളാം, നടന്നു പോയിക്കോളാം. അത് 5-6 കിലോമീറ്റർ ഉണ്ട്. കുഴപ്പമില്ലെന്നേ. അല്ല പൂട്ടി പോയിട്ടുണ്ടാവും. അല്ല കിളിവാതിലുണ്ട്. അപ്പോൾ മരുന്ന് വായിക്കാൻ പറഞ്ഞിട്ട് പുള്ളി ഇല്ല സ്മോൾ കാര്യം പറഞ്ഞപ്പോൾ ചാടി. ഇതുപോലെ കേൾക്കാത്ത ഒരാളാണ് യൂസഫ്. മനസ്സിലായില്ലേ? ഈ ബാബു എന്ന് പറയുന്നത് യൂസഫ് അല്ലല്ലോ, അല്ലേ വേറെ ആളാണ്. ആണല്ലേ?